ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പൊ ആദ്യം തന്നെ ഒരു സോറി പറയാണ് നിങ്ങൾക്ക്. എന്താന്ന് വെച്ചാൽ നമ്മള് വീഡിയോ അയച്ചിട്ട് ലേറ്റ് ആയി പോയി, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് നമ്മുടെ ഇന്നത്തൊട്ടിടുന്ന വീഡിയോസ് എന്നൊക്കെ പറയാൻ നേരത്ത് ആഴ്ചയിൽ രണ്ട് വീഡിയോസ് വെച്ചായിരിക്കും, അത് ഞായറാഴ്ചയും പിന്നെ ഒന്ന് പറയുന്നത് ബുധനാഴ്ചയും. ഈ രണ്ട് ദിവസങ്ങളിലാണ് നമ്മുടെ ചാനലിൽ ഇന്നത്തോട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മളത് വേറെ ഇനി പറഞ്ഞു വലിച്ചൊന്നും നീട്ടുന്നില്ല. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ തമ്മിലാണ് തന്നെ പിടിയിട്ട് കാണും. വാട്സപ്പ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിൽ നമ്മളൊരാൾക്ക് ഒരു മെസ്സേജ് അയക്കുന്നു. ആ മെസ്സേജ് എന്ന് പറയുന്നത് നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഡിലീറ്റ് ചെയ്യുന്ന ഓപ്ഷൻ നമുക്ക് ഡിലീറ്റ് ഫോർ മീ എന്ന ഓപ്ഷൻ ഉണ്ട്, ഡിലീറ്റ് ഫോർ എവരി വൺ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ആ ഡിലീറ്റ് ഫോർ എവരി വൺ എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് ഒരു ടൈം ലിമിറ്റിലേ കിട്ടത്തുള്ളൂ. ആ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരു മണിക്കൂറിൽ കൂടുതൽ കിട്ടില്ല. അതാണ് വാട്സപ്പിന്റെ ആ ഫീച്ചർ. അപ്പം ആ ഒരു ഫീച്ചർ നമുക്ക് എങ്ങനെ ഒന്ന് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് ഒരു ഒരു മണിക്കൂർ കൂടുതൽ, ഒരു മണിക്കൂർ മുമ്പ് അയച്ച മെസ്സേജ്, അതുകൊണ്ട് തന്നെ ഒരു മാസം, ഒരു വർഷം, അങ്ങനെ എത്ര മണിക്കൂർ കഴിഞ്ഞാലും എത്ര ദിവസങ്ങൾ കഴിഞ്ഞാലും നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ അത് ഡിലീറ്റ് ഫോർ എവരി വൺ എന്ന് പറഞ്ഞൊരു ഇത് കൊടുക്കാവുന്നതാണ്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടിട്ടുള്ള ബെല്ലൈക്കൺ ഇല്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് അമർത്തിയിട്ടേക്കുക. അപ്പൊ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണാം. അപ്പൊ നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലേക്ക് വിട്ടാലോ. അപ്പൊ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ ഫോണിൽ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്യാണെങ്കിൽ ഞാൻ ഇവിടെ എൻ്റെ ഫ്രണ്ടിന് അയച്ചൊരു മെസ്സേജാണ് നിങ്ങളെ ഡിലീറ്റ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് സെപ്റ്റംബർ 12 ഞാൻ ഇന്നലെ അയച്ചൊരു മെസ്സേജുണ്ട്, അത് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്ത് നോക്കുമ്പോൾ ഡിലീറ്റ് ഫോർ മീ എന്നാണ് കാണിക്കുന്നത്. ഇന്നലെ അയച്ച കുറച്ച് മെസ്സേജസ് ഉണ്ട്, ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരെണ്ണം ജസ്റ്റ് ഒന്ന് കാണിക്കുവാണ്. ഏത് മെസ്സേജ് ഇന്നലെ അയച്ചെടുത്ത് നോക്കിയാലും ഡിലീറ്റ് ഫോർ മീ എന്ന് ഇപ്പോൾ കാണിക്കത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ കൂടുതൽ അയച്ചു, 24 മണിക്കൂറും കഴിഞ്ഞല്ലോ. അപ്പം നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ ഇപ്പോൾ പറ്റില്ല. അപ്പം നമ്മളെ ഇപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരെ അത് മിനിമൈസ് ചെയ്യുക. എന്നിട്ട് ഞാൻ നേരെ എയറോപ്ലെയിൻ മോഡിലോട്ട് ഇട്ടുണ്ട് ഫോൺ. എന്നിട്ട് നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സിലോട്ടൊന്ന് പോവുക. ഫോണിൻ്റെ സെറ്റിങ്സിലോട്ട് പോയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന്, നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സിലോട്ട് പോയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരെ അതിൻ്റെ ഡേറ്റ് ആൻഡ് സെറ്റിങ്സ്, ഡേറ്റ് ആൻഡ് ടൈം എന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഡേറ്റ് ആൻഡ് ടൈം എടുത്തിട്ട് നമ്മുടെ ഫോണിൽ ഇപ്പോഴത്തെ ടൈം ഒന്ന് ഓഫ് ചെയ്തിട്ടിട്ട് നമ്മൾ സെറ്റ് ടൈം എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഡേറ്റ് ആദ്യം നിന്ന് സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ സെപ്റ്റംബർ 11 എന്ന് പറയുന്ന ഇന്നത്തെ ഡേറ്റ്, ഇന്ന് 12 ഇന്നത്തെ ഡേറ്റ് സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ആ മെസ്സേജ് അയച്ച ടൈം, അതിനടുത്തായിട്ടുള്ളൊരു ടൈം ഇവിടെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കഴിച്ച് ഞാനിവിടെ ഒരു 9 മണി ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനത് ബാക്ക് പോയി ഫോൺ ഒന്ന് മിനിമൈസ് ചെയ്തു. വാട്സപ്പ് എടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ നമുക്ക് ആ മെസ്സേജ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നലെ വെച്ച മെസ്സേജ് ഇത് നോക്കിയിട്ടുണ്ട്. ആ മെസ്സേജ് നമ്മൾ ഇപ്പോൾ നോക്കുമ്പോൾ കണ്ടോ ഗൈസ്, ഡിലീറ്റ് ഫോർ എവരി വൺ എന്നൊരു ഓപ്ഷൻ ഇവിടെ എനേബിൾ ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ നമ്മൾ എയറോപ്ലെയിൻ മോഡ് ഇട്ടിരിക്കുകയാണ് ഫോണിൽ, ആ എയറോപ്ലെയിൻ മോഡൊന്ന് ഓഫ് ചെയ്യുക. അപ്പോൾ എയറോപ്ലെയിൻ മോഡ് ഓഫ് ചെയ്തിട്ട് ഇനി നമുക്കൊന്നും കൂടി ഒന്ന് വാട്സപ്പ് കയറി നോക്കാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ നേരെ വാട്സപ്പിലോട്ട് കയറുകയാണ്. നമ്മൾ നേരെ വാട്സപ്പിലോട്ട് കയറി നമുക്ക് മെസ്സേജ് ഒന്ന് നോക്കാം. യു ഡിലീറ്റഡ് ദിസ് മെസ്സേജ് എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും സംഭവം ഡിലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഉണ്ടല്ലേ, ഇത്ര സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ് ഈ വാട്സപ്പിൽ. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ വീണ്ടും കാണാമെന്ന് ശുഭ പ്രതീക്ഷയിൽ. ഇസ്മി ശ്രാവൺ, ബൈ ഗൈസ്.